അപ്പോളേ നമ്മുടെ കരുവാരകുണ്ടിൽ കുഞ്ഞുട്ടിയാണ്. നമ്മുടെ കരുവാരകുണ്ടിൽ പ്രാദേശിക മഴ നിരീക്ഷണ കേന്ദ്രം സ്ഥാപിക്കുകയാണ്. അതിന് പഞ്ചായത്ത് ഭരണസമിതി ഇന്നലെ അതിലൊരു മീറ്റിങ്ങും യോഗമൊക്കെ നടന്നു. പ്രളയ മേഖലയെക്കുറിച്ച് പഠനം നടത്തുന്ന സന്നദ്ധ സംഘടന ഉണ്ട്, റെയിൻ ട്രാക്കേഴ്സ്. അവരുടെ സഹകരണത്തോടെയാണ് ഈ പരിപാടി നടത്തുന്നത്. ഇതിൻ്റെ ട്രെയിൻ ട്രാക്ക് പോലെ ഒരു മെഷീൻ സ്ഥാപിക്കുന്നത്. ഇവിടുത്തെ ജലസ്രോതസ്സുകളെ അപ്രതീക്ഷിതമായി കരകവിഞ്ഞ് അപകടം പതിവാണ്. ഇവയുടെ ഉത്ബോധ കേന്ദ്രങ്ങളിൽ ഉണ്ടാകുന്ന മഴയാണ് മലയോരത്ത് ദുരിതം വിതയ്ക്കുന്നത്. വൃഷ്ടി പ്രദേശങ്ങളിൽ മഴ സാധ്യത മുൻകൂട്ടി അറിഞ്ഞാലേ നമ്മുടെ താഴെ ഭാഗത്തുള്ള ആളുകൾക്ക് പെട്ടെന്ന് മാറി നിൽക്കാനാവും. ശരിക്കും മഴ അരമണിക്കൂർ മുമ്പ് തന്നെ നമുക്ക് മഴ പെയ്യുമ്പോൾ അല്ലെങ്കിൽ കാർമേഘം മൂടുമ്പോൾ ഇത്ര ശക്തിയിൽ മഴ പെയ്യും, ഇത്ര ശക്തിയിൽ വെള്ളം വരുമെന്നുള്ള ഒരു ഇത് കിട്ടും. അപ്പോൾ താഴെയുള്ള ആളുകൾക്ക് നമുക്ക് ഇതിൻ്റെ ഒരു മെസ്സേജ് കൊടുക്കുക. അപ്പോൾ അപകടങ്ങളും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. സംസ്ഥാനത്ത് ശരാശരി കൂടിയ മഴയിൽ നമ്മുടെ കരുവാരകുണ്ട് മേഖലയിലാണ് ഏറ്റവും കൂടുതൽ മഴ വരുന്നത് എന്ന് ഇവർ പഠനം നടത്തിയ റെയിൻ ട്രാക്കേഴ്സ് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ കരുവാരകുണ്ടിന് പുറമെ ഒലിപ്പുഴ കടന്നു പോകുന്ന തുവ്വൂര്, എടപ്പറ്റ, പാണ്ടിക്കാട്, മേലാറ്റൂർ എന്നീ പഞ്ചായത്തിലുള്ള ആളുകൾക്ക് ഒരുപാട് ഉപകാരപ്പെടും എന്നുള്ളതാണ്. ഏതായാലും ഇതിന് യോഗം കാര്യങ്ങളും ആലോചന യോഗം കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ വിവരങ്ങൾ അവർ ഇന്നലെ കൽക്കുണ്ടിൽ വന്നു, ഞാനും പോയിരുന്നു. അപ്പോൾ കൽക്കുണ്ടിൽ നിന്ന് അവർ പറയുന്ന കാര്യങ്ങൾ, പഞ്ചായത്തിൽ മീറ്റിംഗ് കൂടിയും ഏതായാലും കൽക്കുണ്ടിൽ നിന്ന് അവർ കണ്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അതിൻ്റെ വിവരം. ഹലോ, ഞങ്ങൾ റെയിൻ ട്രാക്കേഴ്സിൻ്റെ ഗ്രൂപ്പാണ്. ഇദ്ദേഹം മിസ്റ്റർ സുർജിത്ത് മാഷ് നിങ്ങൾക്കറിയുന്നതാണ്, നിങ്ങളുടെ നാട്ടിലെ ആളാണ്. ഞാൻ കൃഷ്ണപ്രകാശ് മാഷ് അരീക്കോട് നിന്ന് വന്നതാണ്. ഞങ്ങളിപ്പോൾ ഇന്ന് വന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഞങ്ങൾ പഞ്ചായത്തിൽ വെച്ചിട്ട് മഴ അളവും മഴ അറിവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെയാണ് കരുവാരക്കുണ്ട് കേരളത്തിൽ ഏറ്റവും അപകട സാധ്യത ഏറ്റവും കൂടിയ മേഖലയാണ് ഈ കേരളംകുണ്ടിൻ്റെ ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ചോലയും ഈ സാധനവും ഈ പ്രദേശമൊക്കെ. അപ്പോൾ ഇതുവരെ ഒരു പ്രാദേശിക ഭരണകൂടം ഇത്തരത്തിലുള്ള ഒരു കലാമിറ്റി, ഒരു ദുരന്തം വരുന്നത് മുന്നക്കൂട്ടി അറിയാനോ ജനങ്ങളെ ഇതിനെക്കുറിച്ച് മുന്നക്കൂട്ടി അവയർനെസ് കൊടുക്കാനോ നമ്മൾ കേരളത്തിൽ ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ റെയിൻ ട്രാക്കേഴ്സ് നടത്തുന്ന ഇത്തരം ശ്രമങ്ങളുടെ ഭാഗമായി ഞങ്ങളുടെ നിരവധി വർഷത്തെയും നിരവധി ആളുകളുടെയും ടെക്നോക്രാറ്റുകളുടെയും പഠനഫലമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, ഈ പ്രദേശത്ത് മഴ അരമണിക്കൂർ മുമ്പ് ഞങ്ങൾക്ക് അറിയാൻ കഴിയും. അരമണിക്കൂർ മുമ്പ് ഞങ്ങൾ അറിഞ്ഞു കഴിഞ്ഞിട്ട് ഒരു വാർണിംഗ് സിസ്റ്റം സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രദേശത്ത് ഉണ്ടാകുന്ന, അപ്പോൾ കഴിഞ്ഞ മാസം ഇവിടെ ഉണ്ടായിപ്പോയ അപകടമായുള്ള അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. അപ്പോൾ ഏറ്റവും ആക്സിഡൻറ്റ് പ്രോൺ ആയിട്ടുള്ള ഒരു ഏരിയയാണ് ഈ ഏരിയ. അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് സെലക്ട് ചെയ്ത ഒരു ഏരിയയാണ്. പ്രാദേശികമായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ നോക്കാനും കാണാനും മനസ്സിലാക്കാനുള്ള ഒരു ആദ്യ വിസിറ്റാണ് ഇന്നിപ്പോൾ നടന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ബാക്കി വിവരങ്ങൾ പിന്നീട് നമ്മുടെ ചാനലിലൂടെ കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കുകളൊക്കെ ചെയ്യുക, കമൻറ്റുകളൊക്കെ ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.